എന്തായി കഴിഞ്ഞാൽ ലീഗലി അവർ നീങ്ങുകയാണെങ്കിൽ അത് ഫേസ് ചെയ്യാൻ തയ്യാറാണ്. ഇനിയിപ്പോൾ ഈവൺ എൻ്റെ ജോലിയെ ബാധിച്ചാലും, കാരണം എനിക്ക് വലുത് എൻ്റെ ഞാൻ അഭിപ്രായ സ്വാതന്ത്ര്യവും എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യവും എനിക്ക് ഒരു കാര്യം ചെയ്യുന്നുള്ള സാറ്റിസ്ഫാക്ഷനാണ്. ജോലി പോകുന്ന പോകാത്തൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പരാതി കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ഒഫീഷ്യൽ എനിക്കിതുവരെ ഒന്നും വന്നിട്ടില്ല. ഡിഫേമേഷൻ ആയി കഴിഞ്ഞാലും ലീഗലി ഞാൻ അതിനെ നേരിടും. ബെസ്റ്റ്, നമ്മൾ എങ്ങനെ വേണേലും സിനിമ ചെയ്യും, നിങ്ങൾ പണം മുടക്കി കണ്ടിട്ട് നിങ്ങളെ പാട് നോക്കി പോണം, വാ തുറന്ന് ഒന്നും സംസാരിക്കാൻ പാടില്ല. അതിലും നല്ല നല്ല പിച്ചട്ടി എടുത്ത് റോഡ് സൈഡിൽ ഇരിക്കും. അത് തന്നെ, നമ്മള് കാശ് മുടക്കി നമ്മൾ അധ്വാനിച്ചുകൊണ്ട് സിനിമ കാണുമ്പോ നമ്മൾ അഭിപ്രായം പറയും. അതിന്റെ എന്താണ് കുഴപ്പം? ഇത് പണ്ടത്തെ കാലമൊന്നും അല്ലല്ലോ, ഈ അടിച്ചമർത്താൻ വേണ്ടി ഭീഷണിപ്പെടുത്തുന്നു. ഭീഷണി അയ്യോ, പാർട്ടിക്കാരെയൊക്കെ വെച്ച് ഭീഷണിപ്പെടുത്തി. അത് തന്നെ, എന്തോ പിന്നെ എന്തോ പുള്ളിക്കാരൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് എന്തോ ബി ഉണ്ണികൃഷ്ണൻ, നമ്മുടെ ആറാട്ട് സിനിമയുടെ ഡയറക്ടർ, പിന്നെ പുള്ളി എന്ത് പറഞ്ഞ, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് കേസ് കൊടുക്കുന്ന പരാതി കൊടുത്ത് ജോലി ഏർപ്പിക്കും. ജോലി ഏർപ്പിക്കുന്ന ആണോ ഇല്ലയോ? ഒരു റിവ്യൂ പറഞ്ഞതിന്റെ പേര് പുള്ളിക്കാരന്റെ ജോലി ഏർപ്പിക്കും വിദ്യാഭ്യാസ മന്ത്രിക്ക് കൊടുത്തേക്കുന്നത്. നല്ല പടം എടുക്കാൻ നോക്കി. കോക്കിന്റെ റിവ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും കാണുന്നതാണ്. കാരണം പുള്ളി എനിക്ക് തോന്നുന്നു ജെന്യുവിനായിട്ട്, നല്ല ജെന്യുവിനായിട്ട് വായി വരുന്ന കറക്റ്റ് ആയിട്ടുള്ള കാര്യം അതുപോലെ തന്നെ പറയും. അങ്ങനെ പറയുന്ന ഒരു പുള്ളിക്കാരന്റെ റിവ്യൂ എന്ന് പറയുന്നത് ഇത്ര വലിയ തെറ്റായിട്ടുള്ള കാര്യമല്ല. അതിൽ എന്ത് കുഴപ്പമാണ് അല്ലേ? ആണ്, പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജെന്യുവൻ ആയിട്ടുള്ള ആരൊക്കെ റിവ്യൂ പറയുന്നു അതാണ് കറക്റ്റ് ആണ്. പിന്നെ ഈ ആറാട്ട് സിനിമയാണെങ്കിൽ പൊട്ടാൻ കാരണം നമ്മൾ റിവ്യൂ പറഞ്ഞത് കൊണ്ട് മാത്രമാണല്ലോ പൊട്ടുന്നത്. അല്ലല്ല, ആറാട്ട് സിനിമ പൊട്ടാൻ കാരണം റിവ്യൂ പറഞ്ഞിട്ടല്ലേ, ഈ അല്ലാതെ പടം മോശമായതുകൊണ്ടല്ല. ഇനിയിപ്പോ പുള്ളിക്കാരന്റെ അടുത്ത പടം വരുന്നുണ്ട്, ക്രിസ്റ്റഫർ മമ്മൂട്ടിയുടെ. ദൈവമേ, അത് പൊട്ടുവോ ഇല്ലയോ, പക്ഷെ പടം നല്ലതാണെങ്കിൽ ജനങ്ങൾ തിയേറ്ററിൽ പോയി കാണും, വിജയിപ്പിക്കും. ഇപ്പൊ കോക്ക് അല്ലെങ്കിൽ ഞങ്ങള് അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ, ഒരു സിനിമയെ പറ്റി കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരിക്കലും ആ സിനിമ ആരും പോയി കാണാമെന്നും ഇരിക്കൂല. കാണാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ പോയി കണ്ടിരിക്കും, അല്ലാതെ ഒരാളെ വാക്ക് കേട്ടുകൊണ്ട് മാത്രം ആൾക്കാർ എന്തായാലും ഞാൻ കാണുന്നില്ല എന്ന് തീരുമാനിക്കില്ല. പിന്നെ ഈ പലരുടെ ഒരാളുടെ അഭിപ്രായം മാത്രം കേട്ടിട്ടല്ല ആളുകൾ തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാതിരിക്കുന്നതും കാണുന്നതും. അത് പലരുടെ, ഒരു സിനിമ ഇറങ്ങി പലരും പറയുന്നത് കേട്ടിട്ടാണ് പോയി കാണുന്നത്. ചിലർ ട്രെയിലർ കണ്ടിട്ട് പോകും, ചിലർ മമ്മൂട്ടി എന്നുള്ള പേരിന് പോകും, ബി ഉണ്ണികൃഷ്ണൻ എന്നുള്ള പേരിന് പോകും. അല്ല, ഇപ്പൊ ഒരു സിനിമ കണ്ടിറങ്ങുമ്പോ ആൾക്കാരുടെ അഭിപ്രായം കേട്ടിട്ട് തന്നെയാണ് പോകുന്നത്. അത് ഒരാളുടെ പറഞ്ഞതുകൊണ്ട് മാത്രം ആൾക്കാർ വേണ്ടെന്ന് വെച്ച് പോയില്ല. ഇതൊരു മാതിരി എന്ത്, പണ്ടത്തെ കാലത്തെ പോലെ നമ്മള് ഒരു ജമ്മി ഭരണം പോലൊക്കെ അവര് ഭരിക്കുന്നു, അവര് നമ്മൾക്കൊന്നും പ്രതികരിക്കാൻ പാടില്ല, നമ്മളൊന്നും അഭിപ്രായം പറയാൻ പാടില്ല, അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഉണ്ണികൃഷ്ണൻ എന്താ പിന്നെ അതിനെ വിളിക്കാൻ ഊക്രി എന്ന് വിളിച്ചെന്ന, ഇതൊക്കെ ഒരു തമാശ. നിങ്ങളൊരു സിനിമാക്കാരൊക്കെ ചെറിയ പേരല്ലേ? അല്ല, സിനിമക്കാരൊക്കെ അല്ലേ, സിനിമയിലൊക്കെ എന്തോരം അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയൊക്കെ പറഞ്ഞ് ആ ഒരു സെൻസിൽ എടുക്കണ്ടേ, എന്തോ ഒന്ന് ശരിയാണ്. ഒരു കലാകാരനാകുമ്പോൾ അയ്യോ അതൊക്കെ കൊള്ളി. പിന്നെ ഈ പാർട്ടിക്കാരെ എനിക്കതാ മനസ്സിലാവാത്ത, പിന്നെ ഈ പാർട്ടിക്കാർ ഈ ഒരു നാറ്റക്കേസൊക്കെ പിടിക്കേണ്ട കാര്യമുണ്ടോ? ആ അത് തന്നെ, എന്തായാലും ഊക്രി ഊക്കുവാ മിക്കാറ് പാർട്ടിക്കാരെന്തോ അവര് ഡെമോക്രസിയെയും സമൂഹത്തിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാവണം. ആണോ? അല്ലാതെ ഒരാളുടെ അടിച്ചമർത്താൻ വേണ്ടി ഒരു പരിപാടിക്ക് ഇടപെടുന്ന മോശമാണ്. അത് തന്നെ, ഒരാളുടെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി പോയി ഒരാളെ ഭീഷണിപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ല, തീരെ മോശമാണ്. മോശമാണ് ഒന്നുമില്ല, ഇത്രേ പറയാനുള്ളൂ. നമ്മൾ സിനിമ കാണുവാണെങ്കിൽ നമ്മൾ റിവ്യൂ പറയും, അത് നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി. അതിപ്പോ ഈ യൂട്യൂബ് അല്ലെങ്കിൽ വേറെ എത്രയോ ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, പറയാനുള്ളത് പറയും. യൂട്യൂബിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരിക്കും, ചെയ്തോ. എന്നാലും പറയാനുള്ള റിവ്യൂ ആണെങ്കിൽ നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും, കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് തന്നെ പറയും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ കാശ് ഉണ്ടാക്കാൻ വേറെ പല മാർഗങ്ങളുണ്ട്, അത് നോക്കൂ. അത് നോക്കൂ, അല്ലാതെ ഇങ്ങനെ സിനിമ നിങ്ങളുടെ അഭിപ്രായത്തിന് നമുക്ക് പോകേണ്ട കാര്യമില്ല. അത് തന്നെ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ ഫ്രണ്ട്സ്.